കിഡിലൻസിന്റെ പുതിയ കിഡിലൻ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് ഒരുപാട് എക്സ്പെരിമെന്റൽ ക്രാഫ്റ്റ് അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ ചേർത്തിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. സോ ഡോൺ വേസ്റ്റ് ദ ടൈം, ലെറ്റ്സ് ഗോ ദ വീഡിയോ. ഇറ്റ്സ് മീ ജീൻസ്. ഇതുപോലത്തെ ഒരു ട്രാൻസ്പെറന്റ് ബോട്ടിലാണ് വേണ്ടത്. ഏത് ബോട്ടിൽ വേണമെങ്കിലും എടുക്കാം. സോ ഞാൻ ഇതുപോലത്തെ ഒരു ട്രാൻസ്പെറന്റ് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ദേ ഇതുപോലെ മൂന്ന് പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുക. ദെൻ നമുക്ക് ഈ ഒരു ബോട്ടിൽ മാത്രം ആദ്യത്തെയും ഈ കുഞ്ഞി ബോട്ടിലും ഇത് രണ്ടും കൂടി അങ്ങ് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു അടിപൊളി ബോട്ടിൽ റെഡിയായി. കുഞ്ഞൻ ബോട്ടിൽ, കുഞ്ഞൻ ബോട്ടിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു കുഞ്ഞ് ബോട്ടിൽ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റം ചെയ്തെടുക്കാവുന്നതാണ്. രസമായിട്ട് ചെയ്യാൻ നമുക്ക് ഇതേ ഇതുപോലത്തെ ഒരു ബലൂൺ ആവശ്യമുണ്ട്. അങ്ങ് കെട്ടിയെടുക്കുക. ഇത്രയും വെച്ചിട്ട് അങ്ങോട്ട് ഒന്ന് കട്ട് ചെയ്ത് കളയുക. അതുപോലത്തെ ഒരു സംഭവം നമുക്ക് കിട്ടും. കട്ട് ചെയ്തെടുത്ത ഭാഗവും ഇതും തമ്മിൽ ഇങ്ങനെ കൂട്ടി വെക്കുകയാണെങ്കിൽ ഒരു റിംഗ് സ്മോക്കർ റെഡി ആയിട്ടുണ്ട് പോലെ ആയിരിക്കും. ഒരു പേപ്പർ കത്തിച്ച് റോൾ ചെയ്ത് ഇതിലേക്ക് സ്മോക്ക് നിറയ്ക്കുകയാണ് വേണ്ടത്. ഇത് ഒരുപാട് അങ്ങ് വലിച്ചു വിടരുത്. പക്ഷെ മെല്ലെ വലിച്ചു വിട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി ആയിട്ട് തന്നെ റിംഗ് സ്മോക്ക് അതിലേക്ക് സ്മോക്ക് നിറച്ചതിന് ശേഷം പതുക്കെ വലിച്ചു വിട്ടാൽ മാത്രമാണ് ഈ ഒരു സംഭവത്തിൽ ഇതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു സംഭവം നമുക്ക് ഇതുപോലെ ആക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് തെർമോക്കോളോ അങ്ങനത്തെ സംഭവങ്ങൾ ഇടണം. ഇതിൽ നമ്മളിത് ഇവിടെ തെർമോക്കോള് നിറച്ചിട്ടുണ്ട്. ദേ ഇത്രയും തെർമോക്കോളിൻ്റെ ബോൾസ് എന്ത് വേണമെങ്കിലും നിറയ്ക്കാം. ഓക്കെ, അപ്പോൾ അതെ നിറച്ച് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഈ അങ്ങോട്ട് ആക്കാം. ഓ നമുക്ക് അങ്ങോട്ട് വലിച്ചു വിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ പാർട്ടി പോപ്പറായിട്ട് ഉപയോഗിക്കാം. തെർമോക്കോളിന് പകരം സ്ട്രോ കട്ട് ചെയ്തത് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതുപോലെ ആയിരിക്കും വരിക. അടുത്തൊരു ഐറ്റം ഈ ഒരു സെയിം സംഭവം ഇങ്ങനെ തന്നെ വെച്ചിട്ട് ഇതിൻ്റെ ബാക്കിൽ ഈ ഒരു സംഭവത്തേക്ക് ഇതിങ്ങ് വലിച്ചങ്ങട് വെക്കുക. അതിനുശേഷം ഇതിങ്ങോട്ട് വലിച്ച് വിടുവാണെങ്കിൽ ഒരു അടിപൊളി ടോയ് സെറ്റായിട്ടുണ്ട്. ഓക്കെ, അടുത്തൊരു എക്സ്പെരിമെൻറ്റിന് നമുക്ക് ആവശ്യം മുട്ട ബലൂൺ, ഇതുപോലത്തെ ഒരു കുഞ്ഞൻ സൂചി മാത്രം. ഈ ഒരു സൂചി അയാളുടെ ബാക്കിലായിട്ട് നമ്മളിങ്ങനെ സൂചി വെച്ച് കുത്തി കൊടുക്കണം. വീർപ്പിക്കാനോ ഇത്രയും ടൈറ്റ്. അയ്യോ ജമതി. ഇനി നമ്മൾ ഈ ഒരു ഹോളിൻ്റെ അവിടേക്ക് നമ്മൾ ഇതുപോലെ ആക്കി കഴിഞ്ഞാ അടിപൊളി സംഭവം സെറ്റായിതേ. മുട്ട ഫുള്ള് ഇതിലേക്കായി, പെട്ടെന്ന് തന്നെയായി. പക്ഷേ ആക്ച്വലി വേറൊരു സത്യം, ഈ ഒരു ഹോളൊന്നും ഇട്ടില്ലെങ്കിലും ഇതിങ്ങനെ ആവുന്നുള്ളതാണ്. ഒരു എക്സ്പെരിമെൻ്റ്, ഒരു ഫൺ എക്സ്പെരിമെൻ്റ് എന്നുള്ള രീതിക്കാണ് ഇത് ചെയ്തത്. ഇനി നമുക്ക് അടുത്തൊരു എക്സ്പെരിമെൻറ്റിന് നമുക്ക് ആവശ്യം ഇതുപോലൊരു ഗ്ലാസ് ആവശ്യമുണ്ട്. ഇതിലേക്ക് ഞാൻ ഇങ്ങനെ ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ വെള്ളം കമത്താണ്. അപ്പോൾ ഒരു പെർട്ടിക്കുലർ ഈ ഒരു സംഭവം നമ്മളുടെ ഈ ഒരു ടോപ്പ്, കുപ്പിയുടെ ടോപ്പും ഈ വെള്ളത്തിൻ്റെ ഇതും ഒരു പോയിന്റിൽ എത്തുമ്പോൾ, അതായത് ഒരു ഇതിലെ മുട്ടി നിൽക്കുമ്പോൾ വെള്ളം വരില്ല. ഇത് ഒരു പ്യുവർ സിമ്പിൾ എക്സ്പെരിമെൻ്റ് ആണ്. നിങ്ങളെ ഒരു ഇത് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇതുപോലത്തെ ഒരു ട്യൂബ് സ്ട്രോ എടുക്കുക, എന്നിട്ട് ഇതുപോലെ വയ്ക്കുക. ദെൻ ഇത് നേരെ കമത്തിയിട്ട് ഇതിലോട്ട് വെക്കുകയാണെങ്കിൽ ഇതിലത്തെ വെള്ളം ഇതിലേക്ക് വരുന്നത്. അടുത്ത ഒരു എക്സ്പെരിമെൻ്റ് നമ്മളൊരു അടിപൊളി റോക്കറ്റ് എക്സ്പെരിമെൻ്റ് ആണ് സെറ്റ് ചെയ്ത് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ കുറച്ച് കളർ വിനാഗിരി ഒരു കുഞ്ഞു ബോട്ടിൽ, ഈ ഒരു ബോട്ടിലിൻ്റെ എൻഡ് ഭാഗം കുറച്ചും കൂടി ഒരു വി ഷേപ്പ്ഡ് ആണെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയായിട്ട് സക്സസ് ആവുന്നതാണ്. ദെൻ നമുക്കൊരു ടിഷ്യൂ പേപ്പർ, സോഡാ പൊടി, കളർ വിനാഗിരിയാണ് എടുത്തിട്ടുള്ളത്. സോഡാ പൊടി ഇട്ട് കൊടുക്കുക. ഇതുപോലെ പേപ്പർ മടക്കി റോൾ ചെയ്തത് ഒരു കോർക്ക് പോലെ ഉള്ളൊരു സെറ്റപ്പിലാണ് നമുക്ക് വേണ്ടത്. എയർ ടൈറ്റ് ആയിട്ടിരിക്കണം. ഇതുപോലെ നമുക്ക് ഇങ്ങനെ കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം ഇപ്പോൾ എയർ ടൈറ്റ് ആയിട്ട് ഈ സംഭവം ഇങ്ങനെ ഇരുന്നോളൂ. അപ്പോൾ ഇതിലേക്ക് ഈ രണ്ട് ഇതും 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 റിയാക്ഷൻ നടക്കുമ്പോൾ ഈ ഒരു എയർ പ്രഷർ ഇത് തള്ളി പുറത്തേക്ക് പോകണം. അങ്ങനത്തെ ഒരു സെറ്റപ്പാണിത്.
ഓക്കെ, ഇനി നമുക്ക് ഉണ്ട്, ഇനി നമുക്ക് ബാക്കിയുള്ള പരിപാടി ചെയ്യാം. ദെൻ നമ്മൾ നല്ല രീതിയിൽ അടിപൊളി, അത് സെറ്റായി പോയി. ഒരുപാട് എക്സ്പെരിമെൻറ്റുകളും ഫണ്ണും സംഭവങ്ങളും ഒക്കെ ചേർത്തിട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് എനിക്കറിയാം. സോ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റ് ചെയ്യുക. നമ്മളുടെ വീഡിയോയിൽ എത്ര എക്സ്പെരിമെൻറ്റുകൾ ചേർക്കണം അല്ലെങ്കിൽ പുതുതായിട്ടുള്ള മാറ്റങ്ങൾ എല്ലാം പറയുക. അതുപോലെ തന്നെ നമ്മളുടെ ചാനലിലിപ്പോൾ 5500 പരം സബ്സ്ക്രൈബേഴ്സ് തീർന്നിരിക്കുകയാണ്. സോ ബിഗ് താങ്ക്സ് ടു ഓൾ. കാര്യം 5000 മെമ്പേഴ്സ് എന്ന് പറയുന്നത് ചെറിയൊരു സംഖ്യയല്ല, ഇറ്റ്സ് എ ഹ്യൂജ് ഹ്യൂജ് എമൗണ്ട്. സോ താങ്ക് യു സോ മച്ച്. ഇതിലും അടിപൊളി വീഡിയോസുമായി കിഡിലൻസ് ഇനി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. സോ കീപ് സപ്പോർട്ടിങ് ഇറ്റ്സ് മീ ജിൻസൻ. ബൈ.